Hi dears, welcome to Vannam.
ഇത് പൈപ്പിലേക്ക് ഹോസ് കണക്ട് ചെയ്യാനുള്ള ഒരു നോബാണ്. ഇത് നമുക്ക് വാഷിംഗ് മെഷീൻ വാങ്ങുമ്പോൾ തന്നെ അതിനോടൊപ്പം കിട്ടുന്നതാണ്. ഇതുപോലുള്ള പൈപ്പിലേക്ക് ഇത് യൂസ് ആവില്ല. ആദ്യം കാണിച്ച ആ 50 എന്ന നമ്പറിൽ നിന്ന് താഴേക്ക് കുറഞ്ഞു വന്നിട്ട് ഇപ്പോൾ 20 ആയിട്ടുണ്ട്. ഇപ്പോൾ അലക്ക് കംപ്ലീറ്റ് കഴിഞ്ഞു. സ്പിൻ നടക്കുകയാണ്. ആദ്യമായിട്ട് അലക്കുമ്പം പേടിക്കുകയൊന്നും വേണ്ട. സ്പിൻ നടക്കുമ്പം നല്ലതുപോലെ വാഷിംഗ് മെഷീൻ ഒന്ന് ഷെയ്ക്ക് ആവും. ചിലപ്പോൾ ഇരിക്കുന്നിടത്തുനിന്ന് അല്പം നീങ്ങി ഫ്രണ്ടിലോട്ട് വരാനൊക്കെ ചാൻസ് ഉണ്ട്. ഇപ്പോൾ നമ്പർ ഇങ്ങനെ കുറഞ്ഞ് 9-ലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്രണ്ടിലേക്ക് ഞാൻ നീക്കി വെച്ചതൊന്നുമല്ല, സ്പിൻ നടക്കുമ്പോൾ നീങ്ങിയതാണ് വാഷിംഗ് മെഷീൻ. അപ്പോൾ അത് ഏകദേശം സ്പിന്നും കഴിയാറായി. നമ്പർ 2-ലെത്തി നിൽപ്പുണ്ട്. അപ്പോൾ അത് കംപ്ലീറ്റ് സ്പിന്നും കഴിഞ്ഞു. നമ്പർ 1-ലേക്ക് എത്തി നിൽക്കുകയാണ്. അലക്ക് കംപ്ലീറ്റ് കഴിയുമ്പോഴേക്കും ഒരു മ്യൂസിക്കോട് കൂടി ഇത് ഓഫ് ആവും. ഞാനത് ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ച് തരാം. എൻഡെന്ന് എഴുതി കാണിക്കുന്നതിനോടൊപ്പം ഡോർ ഓപ്പൺ ആവുന്ന ശബ്ദം കേൾക്കുകയും ചെയ്യും. അപ്പോൾ ദാ അലക്കൊക്കെ കഴിഞ്ഞു. ചെറിയൊരു തണുപ്പ് ബാക്കിയുണ്ട് തുണികളിൽ. അത് നമ്മൾ വെയിലത്തിട്ടൊന്ന് ഉണക്കിയതിന് ശേഷം കബോർഡിൽ എടുത്ത് വയ്ക്കാൻ പറ്റത്തുള്ളൂ. ഓരോ അലക്കിന് ശേഷവും ഈ റബ്ബർ വാഷർ ഉള്ള ഭാഗം നന്നായി തുടച്ച് ഡ്രൈ ആക്കണം. ഇല്ലെങ്കിൽ ഇവിടെ ഫംഗസ് പിടിക്കും. അപ്പോൾ മാസ്ക്, സോക്സ് പോലുള്ള ചെറിയ ഐറ്റംസ് ഇതുപോലെ ഒരു ചരടിൽ കെട്ടിയിട്ടാലും മതി. ക്യാരി ബാഗ് തന്നെ വേണമെന്നില്ല. അപ്പോൾ ഇതിൽ നമുക്ക് ബാഗൊക്കെ അലക്കാൻ പറ്റും, പ്രത്യേകിച്ച് ക്ലോത്തിലുള്ള ബാഗുകൾ. പക്ഷേ ബാഗൊക്കെ അലക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ സ്പിന്ന് നോ സ്പിൻ എന്ന ഓപ്ഷനിലിട്ട് വേണം അലക്കാൻ. ഇല്ലെങ്കിൽ സിബും ബട്ടണും ഒക്കെ തീരുമാനമായി കിട്ടും. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് അലക്കി കിട്ടാൻ വേണ്ടി ടൈം സേവ് എന്ന ഓപ്ഷൻ ഞെക്കിയാൽ മതി. അതായത് 3 മണിക്കൂറൊക്കെ അലക്കുന്ന ഓരോ ഓപ്ഷനുണ്ട്. അതിന് നമുക്ക് ടൈം സേവിൽ അടിച്ചു കഴിഞ്ഞാൽ 1 മണിക്കൂറിലൊക്കെ അലക്കി കിട്ടും. പിന്നെ എക്സ്ട്രാ റിൻസ് എന്ന ഓപ്ഷനുണ്ട്. അതായത് സോപ്പ് പത കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടില്ലെങ്കിൽ അത്തരം തുണികൾ നമുക്ക് ഒന്നുകൂടി ഒന്ന് റിൻസ് ചെയ്ത് കിട്ടും. അപ്പോൾ ഇതിൽ ക്വിക്ക് 30 എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് നമ്മൾ എവിടെയെങ്കിലും പോകാനായിട്ട് റെഡിയായി നിൽക്കുമ്പോഴൊക്കെ നമുക്ക് അലക്കണമെങ്കിൽ 30 മിനിറ്റ് കൊണ്ട് അലക്ക് കഴിഞ്ഞ് കിട്ടും. അതിനാണ് ഈ ക്വിക്ക് 30 എന്ന ഓപ്ഷൻ. പക്ഷേ ഈ ഓപ്ഷനിൽ തുണി അലക്കുമ്പം അത്ര നല്ല അഴുക്കുള്ളതൊന്നും ക്ലിയറായി കിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് വാഷിംഗ് മെഷീനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണും വരയ്ക്കും. ടേക്ക് കെയർ. ബൈ.